നമസ്കാരം. വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ചാൻസലർ കൂടിയായ ഗവർണർ. ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദനാണ് ചുമതല. മുൻ വയനാട് DYSP VG കുഞ്ഞനെ അന്വേഷണത്തിന് സഹായിയായും നിയമിച്ചു. 3 മാസത്തിനുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. VC യുടെയും ഡീനിൻ്റെയും വീഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. കമ്മീഷൻ്റെ പ്രവർത്തന ചെലവ് സർവകലാശാല അക്കൗണ്ടിൽ നിന്നാകും. സർവകലാശാലാ ചട്ടം അനുസരിച്ചാണ് ഗവർണറുടെ നേരിട്ടുള്ള ഇടപെടൽ. CBI അന്വേഷണത്തിൽ അന്തിമ തീരുമാനം വരും മുൻപാണ് അന്വേഷണ കമ്മീഷനെ നിയമിച്ചുള്ള ഈ ഒരു നടപടി. സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് നീതി ഉറപ്പു നൽകി മാർച്ച് 9 കേസ് മുഖ്യമന്ത്രി CBIക്ക് വിട്ടിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥൻ്റെ അച്ഛന് നൽകിയ ഉറപ്പ് പാലിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. സിദ്ധാർത്ഥൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ CBI അന്വേഷണം ഉത്തരവിട്ട് 9-ാം തീയതി തന്നെ വിജ്ഞാപനം ഇറങ്ങി. 11-ാം തീയതി ആഭ്യന്തര വകുപ്പ് M സെക്ഷനിലെ അസിസ്റ്റൻറ്റും സെക്ഷൻ ഓഫീസറും പ്രൊഫോമ റിപ്പോർട്ടിൻ്റെ കരട് തയ്യാറാക്കി ഡെപ്യൂട്ടി സെക്രട്ടറിക്ക് അയച്ചു. പക്ഷേ ഡെപ്യൂട്ടി സെക്രട്ടറി 5 ദിവസം അവധിയിലായിരുന്നു. പകരം ചുമതല ആർക്കും നൽകിയില്ല. ഡെപ്യൂട്ടി സെക്രട്ടറി തിരിച്ചെത്തിയ ശേഷം വിജ്ഞാപനം അയച്ച് നൽകിയത് CBI കൊച്ചി ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. സുപ്രധാനമായ കേസിലെ ഫയലുകൾക്ക് എന്തു പറ്റിയെന്ന കാര്യം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര സെക്രട്ടറിയും അന്വേഷിച്ചതേയില്ല. ഇതിനിടെ 16-ാം തീയതി വിജ്ഞാനം കൈമാറി എന്ന തെറ്റായ വിശദീകരണവും ആഭ്യന്തര വകുപ്പ് നൽകി. പ്രമാദമായ കേസിൽ വിജ്ഞാപനം ഇറങ്ങിയതിന് പിന്നാലെ പ്രൊഫോമ റിപ്പോർട്ട് തയ്യാറാക്കിയോ ദില്ലിക്ക് അയച്ചോ എന്ന കാര്യങ്ങളിലൊന്നും മുഖ്യമന്ത്രിയുടെയോ ഓഫീസിൻ്റെയോ മേൽനോട്ടമുണ്ടായില്ല. കാലതാമസത്തിൽ ഒടുവിൽ മുഖം രക്ഷിക്കാൻ നടപടിയെടുത്തത് ആഭ്യന്തര വകുപ്പിലെ M സെക്ഷനിൽ ഫയലുകൾ കൈകാര്യം ചെയ്ത ഡെപ്യൂട്ടി സെക്രട്ടറിക്കും സെക്ഷൻ ഓഫീസർക്കും അസിസ്റ്റന്റിനും എതിരെ മാത്രം. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് സർക്കാർ ഉത്തരവിൽ തന്നെ സമ്മതിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതും ഒരു കയ്യൊഴിയലാണ്. ഇച്ഛാശക്തിയോടെ അതിവേഗം നടപടിക്രമം പൂർത്തിയാക്കേണ്ട കേസിലാണ് 3 ഉദ്യോഗസ്ഥരെ ചാരിയുള്ള സർക്കാരിൻ്റെ രക്ഷപ്പെടൽ. ഒടുവിൽ വിലപ്പെട്ട 18 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഫയലുകൾ നേരിട്ട് കൈമാറുന്നത്. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും CBIക്ക് കേസ് സംബന്ധിക്കുന്ന രേഖകൾ കൈമാറാതിരുന്നതിൽ നടപടിയെടുത്ത സർക്കാർ ആഭ്യന്തര വകുപ്പിലെ M സെക്ഷനിലെ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. രേഖകൾ കൈമാറാൻ വൈകിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് നടപടി. M സെക്ഷനിലെ ഡെപ്യൂട്ടി സെക്രട്ടറി പ്രശാന്ത്, സെക്ഷൻ ഓഫീസർ ബിന്ദു, ഓഫീസ് അസിസ്റ്റന്റ് അഞ്ജു എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ആഭ്യന്തര വകുപ്പിലെ ഈ സെക്ഷനിലുള്ളവരാണ് രേഖകൾ കൈമാറേണ്ടത്. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ CBI അന്വേഷണത്തിനുള്ള വിജ്ഞാപനം 9-ാം തീയതിയാണ് സർക്കാർ ഇറക്കിയതെങ്കിലും കേസിൻ്റെ മറ്റ് വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട്, അതായത് പ്രൊഫോമ റിപ്പോർട്ട്, നൽകിയിരുന്നില്ല. ഇതിന് ഉത്തരവാദി ആരെന്ന് കണ്ടെത്തണം എന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നടപടിയുണ്ടായത്. 9-ാം തീയതി കൈമാറേണ്ട രേഖകൾ 16-ാം തീയതിയാണ് കൈമാറിയത്. രേഖകൾ കൈമാറാൻ വൈകിയ കാര്യം താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിച്ചില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ CBI അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും പ്രതികളെ സംരക്ഷിക്കാൻ നീക്കം നടക്കുന്നുവെന്നും സിദ്ധാർത്ഥൻ്റെ കുടുംബവും പ്രതിപക്ഷവും ആവർത്തിച്ചതിൽ സർക്കാർ വീണ്ടും സമ്മർദ്ദത്തിലായി. രേഖകൾ കൈമാറിയത് വൈകിയതിൽ മുഖ്യമന്ത്രി വിശദീകരണം തേടി. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ സിദ്ധാർത്ഥൻ്റെ പിതാവ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് തൻ്റെ വായ് മൂടിക്കെട്ടണമായിരുന്നു, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൻ്റെ കുടുംബത്തിൻ്റെ വാ അടയ്ക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. ആ ഒരാഴ്ച അവർക്ക് ധാരാളമായിരുന്നു. തനിക്ക് നീതി കിട്ടാൻ എന്ന് താൻ തെറ്റിദ്ധരിച്ചു എന്നും ജയപ്രകാശ് പറഞ്ഞു. കേസിൽ പോലീസ് അന്വേഷണം തൽക്കാലം നിർത്തിയിരിക്കുകയാണ്. CBI അന്വേഷണം തുടങ്ങിയിട്ടുമില്ല. അന്വേഷണം യഥാർത്ഥത്തിൽ വഴിമുട്ടി. പ്രതിപക്ഷ നേതാവ് സഹായിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ സമരം നടത്തുമെന്ന തങ്ങളുടെ നിലപാടിൽ പിറകോട്ടില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. പെൺകുട്ടികളെയും പ്രതികളെയും ഡീനിനെയും അറസ്റ്റ് ചെയ്യണം. തൽക്കാലം മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ ആലോചിക്കുന്നില്ല. മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടാണ് അന്ന് താൻ വിശ്വസിച്ചത്. അന്വേഷണം വഴിമുട്ടി എന്ന് പരാതി പറഞ്ഞിട്ടും ഭരണപക്ഷത്തുനിന്ന് ആരും തന്നെ വിളിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചു എന്ന് പറയുന്നില്ല, എന്നാൽ താൻ ചതിക്കപ്പെട്ടു എന്ന സംശയമുണ്ടെന്നും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു.